ഹലോ വ്യൂവേഴ്സ്, നമ്മളൊരു എയർലൈൻ ടോപ്പാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. 6 കളേഴ്സിൽ അവൈലബിൾ ആണ്. കോളേർഡ് നെക്കാണ് വരുന്നത്. അതേപോലെ സെൻറ്റർ പോർഷനിൽ ലേസ് ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ എഡ്ജിലൊരു നോട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു നാരോ ഓപ്പണിങ്ങും വരുന്നുണ്ട്. 6 കളേഴ്സ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഷെയ്ഡ് വൈറ്റ് ആണ്. സെക്കൻഡ് ഷെയ്ഡ് എന്ന് പറയുന്നത് പീച്ച് ഷെയ്ഡാണ് വരുന്നത്. തേർഡ് ഷെയ്ഡ് ഇസ് എ ബേൺഡ് ഗ്രീൻ ആണ്. ഫോർത്ത് ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു ലൈറ്റ് മെറൂൺ ഷെയ്ഡിൽ വരും. മെറൂണിൻ്റെ ഒരു പീച്ചിൻ്റെ മിക്സ് ആയിട്ട് വരും. ഫിഫ്ത്ത് ഷെയ്ഡ് എന്ന് പറയുന്നത് ബ്ലൂ ആണ്. അതേപോലെ ലാസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡിൽ വരും. ഇതിന് ഡീറ്റെയിലിംഗ് എന്ന് പറഞ്ഞാൽ സെൻറ്ററിൽ ടോപ്പ് തൊട്ട് ബോട്ടം വരെയും ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ വിത്ത് എംബലിഷ്മെൻ്റ് ആണ് ചെയ്തിരിക്കുന്നത്. സെൻറ്റർ സ്ലിറ്റാണ് വരുന്നത്. സ്ലീവ് വരുന്നത് 3/4 ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ DM us for orders.